ഹായ് ഫ്രണ്ട്സ്, ഇൻവെൻട്രി ബേസ് സോഫ്റ്റ്വെയറുകളിൽ പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫ്ലഡ്സസ് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് അതിനുവേണ്ടി വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ. ആ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയാൽ ലെവി ആൻഡ് കളക്ഷൻ എന്നുള്ള ഏരിയയിൽ കാണാം. കേരള ഫ്ലഡ്സ് ഷാൽ ബി ലെവിഡ് ഓൺ ഇൻട്രാ-സ്റ്റേറ്റ് സപ്ലൈസ് ഓഫ് ഗുഡ്സ് ഓർ സർവീസസ്. ഇൻട്രാ-സ്റ്റേറ്റ് സപ്ലൈസ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിനകത്തുള്ള ഗുഡ്സിൻ്റെയും സർവീസസിൻ്റെയും സപ്ലൈയില്ല. ഓർ ബോത്ത് മെയ്ഡ് ബൈ എ ടാക്സബിൾ പേഴ്സൺ ടു ആൻ അൺരജിസ്റ്റേർഡ് പേഴ്സൺ. റിവേഴ്സ് ടാക്സ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കേസുകളിൽ ടാക്സ് കളക്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. അതിൻ്റെ ഷെഡ്യൂൾ താഴെ പറയുന്നുണ്ട്. 6% ഉള്ളതിന് 1%, 9% ഉള്ള ടാക്സ് പെർസെൻറ്റേജ് വരുന്നതിന് 1%, 1%. അപ്പോൾ 5%, ചുരുക്കത്തിൽ 5%-ന് മുകളിലോട്ടുള്ള എല്ലാ ഐറ്റത്തിനും ഇത് ബാധകമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനു വേണ്ടി ഇൻവെൻട്രി ബേസ് സോഫ്റ്റ്വെയർ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം എന്ന് നമുക്ക് ആദ്യമേ നോക്കാം. ആദ്യമായി DCS Infoway ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ പേജ് എടുക്കുക. ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ പേജിൽ 2018 GST വേർഷൻസ്, GST വേർഷനകത്ത് നിങ്ങളുടെ സോഫ്റ്റ്വെയർ ഏതാണ്? ഇപ്പോൾ സ്റ്റാൻഡേർഡ് 4. ഇൻവെൻട്രി ബേസ് സ്റ്റാൻഡേർഡ് 7.2, ഇൻവെൻട്രി ബേസ് CRP 4.5 എന്നീ സോഫ്റ്റ്വെയറുകളിലാണ് ഈ സീരീസ്. ഈ 3 സോഫ്റ്റ്വെയറുകളിലാണ് ആദ്യത്തെ സ്റ്റേജിൽ സെസ് അപ്ഡേഷൻ വരുന്നത്, ഫ്ലഡ് സെസ് അപ്ഡേഷൻ വരുന്നത്. അപ്പോൾ ERP 4.5 എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ERP 4.5 ഫോൾഡർ എടുക്കുക. അതിനകത്ത് ERP ഇൻവെൻട്രി ബേസ് CRP V45 VFC ഫ്ലഡ് സെസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സിപ്പ് ഫയൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഈ സിപ്പ് ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ കൊടുത്തു. അത് ഡൗൺലോഡ് ചെയ്ത് കഴിയുന്ന ഉടനെ താഴെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് എക്സ്ട്രാക്റ്റ് ചെയ്ത് ഇതിനകത്തുനിന്ന് EXE കോപ്പി ചെയ്ത് ഡെസ്ക്ടോപ്പിൽ വന്ന് നമ്മുടെ സോഫ്റ്റ്വെയർ എവിടെയാണോ കിടക്കുന്നത് അത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ഫയൽ ലൊക്കേഷൻ പറഞ്ഞ് അവിടെ നമുക്ക് ഈ EXE പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിനൊരു ഷോർട്ട് കട്ട് ഡെസ്ക്ടോപ്പിലോട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. സോഫ്റ്റ്വെയർ റണ്ണായി തുടങ്ങി. ഞാനൊരു കമ്പനിയിൽ ലോഗിൻ ചെയ്യുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സോഫ്റ്റ്വെയർ എടുത്തതിന് ശേഷം കമാൻഡ് വിൻഡോ എടുക്കുക, അപ്ഡേറ്റ് ഡാറ്റാബേസ് കൊടുക്കുക. അപ്ഡേറ്റ് ഡാറ്റാബേസ് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഫ്ലഡ്സസിന് വേണ്ടിയിട്ടുള്ള പുതിയ ഫീൽഡുകൾ സെയിൽസ്, പർച്ചേസ്, ടാക്സ് ക്ലാസ് വിൻഡോകളിലെല്ലാം ക്രിയേറ്റായി കഴിയും. അതിനുശേഷം ടാക്സ് ക്ലാസ് ERP സോഫ്റ്റ്വെയറിലാകുമ്പോൾ ടാക്സ് ക്ലാസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇതിന് ഞാനിപ്പോൾ 18% ടാക്സ് പെർസെൻറ്റേജ് ഉള്ള ആ ടാക്സ് ക്ലാസ്സിൽ
ഫ്ലഡ് സെസ് 1 എന്ന് ഞാൻ ഇൻക്ലൂഡ് ചെയ്തു. ഇത് റേറ്റ് ഇൻക്ലൂസീവ് വേണോ എക്സ്ക്ലൂസീവ് വേണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആസ് യൂഷ്വൽ സ്വീകരിക്കാവുന്നതാണ്, കൊടുക്കാവുന്നതാണ്. റേറ്റ് ഇൻക്ലൂസീവ് ആണെന്നുണ്ടെങ്കിൽ ഫ്ലഡ് സെസ് ഉൾപ്പെടെ ഇൻക്ലൂസീവായിട്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് 18% ഉള്ള ഒരു ഐറ്റത്തിന് 19% ഇൻക്ലൂസീവാക്കി കാൽക്കുലേറ്റ് ചെയ്തിട്ട് പിന്നീട് ഫോർവേഡായിട്ട് 9% SGSTയും 9% CGSTയും 1% സെസ് എന്ന് പറയുന്നത് ടാക്സബിൾ വാല്യൂവിനാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെയായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് ഞാനിപ്പോൾ സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ 12% നമുക്ക് കൊടുക്കാം. ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പ്രത്യേകിച്ച് ഞാനൊരു ഐറ്റം ആൾറെഡി ഇവിടെ അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാം. 18% GST എന്ന് തന്നെയാണ് ഐറ്റത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് 200 കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിന് പുതിയ ഫീൽഡുകൾ വന്നിട്ടുണ്ട്. ഫ്ലഡ് സെസ് പെർസെൻറ്റേജ്, ഫ്ലഡ് സെസ് എമൗണ്ട്. ഇതിനെ ടോട്ടൽ ചെയ്ത് ഫ്ലഡ് സെസ് എന്ന് പറയുന്നൊരു കോളവും ഇവിടെ കാണാൻ കഴിയും. ഇതിന് ശേഷം പ്രിൻ്റ് എടുത്ത് നമ്മൾ ഫൂട്ടറിലാണ് ഇതിൻ്റെ ടാഗ് സെറ്റ് ചെയ്യുന്നത്. ഫൂട്ടറിൽ നെറ്റ് എമൗണ്ടിൻ്റെ ടാക്സ് എമൗണ്ടിൻ്റെയൊക്കെ താഴെയായിട്ട് ഫ്ലഡ് സെസ് എന്ന് പറയുന്നൊരു ടാഗുണ്ട്. ഈ ടാഗ് എടുത്ത് നമ്മൾ ഈ ഒരു പൊസിഷനിൽ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യണം. അതിൻ്റെ ടോപ്പ്, ലെഫ്റ്റ്, ഹൈറ്റ് ഇതെല്ലാം കറക്റ്റായിട്ട് കൊടുത്തു കഴിയുന്ന ഉടനെ അത് താഴെ വന്ന് പ്ലേസ് ആവും. പ്ലേസ് ആയതിനു ശേഷം റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഫ്ലഡ് സെസ്സിൻ്റെ എമൗണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് കാൽക്കുലേഷൻ നടന്നിട്ടുണ്ട്, ബിൽ എമൗണ്ടും വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇനിഷ്യലി നിങ്ങൾ ബില്ലിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരുന്നത്. ഇതേ കാര്യം തന്നെ പർച്ചേസിലും ഇതിനകത്ത് സോഫ്റ്റ്വെയറിനകത്ത് ചെയ്തിട്ടുണ്ട്. ഫ്ലഡ് സെസ് 1% വന്നിട്ടുണ്ട്. അതിന് ഫ്ലഡ് സെസ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ എമൗണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. ഇതേ കാര്യം ഇത് ERPയിൽ സെറ്റ് ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതേ കാര്യം സ്റ്റാൻഡേർഡ് ആണെന്നുണ്ടെങ്കിൽ വരുന്നൊരു ഡീവിയേഷൻ എന്ന് വെച്ചാൽ, ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ, ഇൻവെൻട്രി സ്റ്റാൻഡേർഡ് ആ റേഞ്ചിലുള്ള സോഫ്റ്റ്വെയറുകളാണെന്നുണ്ടെങ്കിൽ HSN കോഡിലാണ് ഈ ഫ്ലഡ് സെസ് പെർസെൻറ്റേജ് സെറ്റ് ചെയ്യേണ്ടി വരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലഡ് സെസ് പെർസെൻറ്റേജ് സെറ്റ് ചെയ്യേണ്ടത് HSN കോഡിലാണ്. ERP സോഫ്റ്റ്വെയറിലാണെന്നുണ്ടെങ്കിൽ ടാക്സ് ക്ലാസ്സിലാണ്. പിന്നെ ERP സോഫ്റ്റ്വെയറുകളിലും വേറൊരു ഫീച്ചറും കൂടെ അഡീഷണലായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റത്തിനെല്ലാം, സ്റ്റോക്ക് ഐറ്റങ്ങൾക്കെല്ലാം ഈ ഫ്ലഡ് സെസ് ഒരുമിച്ച് ആഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫ്ലഡ് സെസ് അപ്ഡേഷൻ എന്ന് പറയുന്ന ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് 12% അതിന് മുകളിലോട്ടുള്ള എല്ലാ ഐറ്റത്തിനും ഫ്ലഡ് സെസ് പെർസെൻറ്റേജ് ആഡ് ആവും. ഇനി അതല്ല, ഇൻഡിവിജ്വലായിട്ട് ചെയ്താൽ മതി എന്നുള്ള ആൾക്കാർ ടാക്സ് ക്ലാസ് എടുക്കുക. ആ പ്രത്യേക ടാക്സ് ക്ലാസ്സുകൾ മാത്രം എടുത്ത് കറക്റ്റായിട്ട് ഫ്ലഡ് സെസ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് മാത്രമേ ഇത് ചെയ്ത് വരത്തുള്ളൂ. ഈ പറഞ്ഞ ചേഞ്ചസ്, ഈ പറയുന്ന ഫ്ലഡ് സെസ്സിൻ്റെ ചേഞ്ചസ് കേരള സർക്കിളിൽ മാത്രമാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഈ ഫ്ലഡ് സെസ് അപ്ഡേഷൻ എന്ന് പറയുന്ന സെറ്റിങ്സ് കേരള സ്റ്റേറ്റായിട്ട് കൊടുത്തിരിക്കുന്ന കമ്പനികളിൽ മാത്രമേ വർക്ക് ആവുകയുള്ളൂ. വേറെ ഒരു സ്റ്റേറ്റ്, തമിഴ്നാടോ കർണാടകയോ കൊടുത്തിരിക്കുകയാണെങ്കിൽ ഈ ഫ്ലഡ് സെസ് അപ്ഡേഷൻ വർക്ക് ആവുന്നതല്ല. താങ്ക് യു.